തേനീച്ച കൂട്ടിൽ റാണി സെല്ല് പരിശോധിക്കായിരുന്നു. ഇതിൽ ഏകദേശം 5 റാണി സെല്ല്, 4-5 റാണി സെല്ല് ഇപ്പോൾ ഇതിലുണ്ട്. അത് ഇതിൽ നിന്നിപ്പോൾ 3 റാണി സെല്ല് ഇന്ന് വെട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് റാണി സെല്ല് പരിശോധിക്കാൻ ഈ ഫ്രെയിം എടുത്ത് നമ്മൾ താഴെ വെക്കുന്നൊക്കെ ഉറുമ്പുകൾ കയറിയിട്ട് ഈച്ച കടിക്കാനും അങ്ങനെ കൂട് നഷ്ടപ്പെടാനും ഇട വരും. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഇരുമ്പ് കൊണ്ട് ഒരു കമ്പി കൊണ്ട് ചെറിയൊരു ഫ്രെയിം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ഈ പെട്ടിയിൽ കൊളുത്തിടാൻ പറ്റും. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്, എന്നാൽ വളരെയധികം നമുക്ക് ഉപകാരമുള്ള ഒന്നാണിത്. തേനീച്ചക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു ചെറിയ കമ്പി വളച്ചുണ്ടാക്കിയാൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. വളരെ പെട്ടെന്ന് നമുക്ക് റാണി സെല്ല് കട്ട് ചെയ്താൽ കട്ട് ചെയ്തെടുക്കാം, ഇതുകൊണ്ട് നമുക്ക് കഴിയും. ഇത് ഈ പലകയിലവിടെ കൊളുത്തി വെച്ചാൽ മതി. എന്നിട്ട് റാണി സെല്ലുള്ള ഫ്രെയിം എടുത്ത് അത് നമുക്ക് ഇതിൽ തൂക്കിയിടാം. ഉറുമ്പ് കയറി കടിക്കുന്ന ഒരു പ്രശ്നമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. സ്വയം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഒന്നപ്പതിക്ക് തന്നെ വേണം, മൂത്തതൊന്നും ഒന്നേ പിന്നെ ഇവിടെ ഉള്ളു. ഇഷ്ടം പിന്നെ അടക്കാത്ത റാണിതില്ല. അപ്പോൾ
ഒന്ന് മാത്രമേ ഇപ്പം എടുക്കാൻ പറ്റുള്ളൂ. മറ്റേത് ഇത് ഇതൊന്നും അടി അടച്ചിട്ടില്ല, അടി അടച്ചിനെ ഇപ്പോൾ വെട്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇതിൽ റാണി ഇല്ലാതെ നിൽക്കൂ, അടി അടക്കാത്തതിൽ വെറുതെ അങ്ങനെ ഉണ്ടാക്കിയിടുവല്ല. അപ്പോൾ ഒന്ന് വെട്ടിരിക്കുക. പറഞ്ഞൂടെ ഉണ്ടോ എന്നിട്ട് പറയാം. ഇതിൽ മൂത്ത റാണി സെല്ല് രണ്ടെണ്ണം ഉണ്ട്. ഇനി റാണി ഇല്ലാത്ത കൂടുണ്ട്, ആ കൂട്ടിലേക്ക് ഇത് കൊണ്ടുപോയി വെക്കണം. ഇപ്പോൾ ഈ സീസണിൽ റാണി നഷ്ടപ്പെട്ട കൂടുകൾ ധാരാളം ഉണ്ട് കർഷകരുടെ കയ്യിൽ. റാണി നഷ്ടപ്പെടുന്നു, എങ്ങനെയാണ് റാണി നഷ്ടപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് അധികം ആൾക്കും അറിയില്ല. എന്നാൽ നമ്മൾ കൂടുതൽ റാണി സെല്ലുള്ള കൂടുകളിൽ നിന്ന് പെട്ടെന്ന് റാണി സെല്ല് കട്ട് ചെയ്തെടുത്ത് ആ കൂട്ടിലേക്ക് വെച്ചു കൊടുത്താൽ ആ കൂട്ടിലേക്ക് പുതിയ റാണിയായി. ഇനിയിപ്പോൾ ചെയ്യുന്നത് റാണി നഷ്ടപ്പെട്ട കൂട്ടിലേക്ക് ഈ റാണി സെല്ല് കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ മൂന്ന് റാണി സെല്ലുണ്ട്, രണ്ടെണ്ണം മൂത്തതാണ്. ഇന്നോ നാളെയോ ആയിട്ട് അത് വിരിയുകയും ചെയ്യും. ഇത് മറ്റു കൂട്ടിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരമൊരു ഫ്രെയിം നമുക്ക് വലിയ ഉപകാരമാണ്. തേനീച്ച കർഷകരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പണി തീർക്കണം, അതാണ് വേണ്ടത്. കൂടുതൽ സമയം ഒരു കൂടുമ്പോൾ നമ്മൾ പണിയെടുക്കുമ്പോൾ ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കഴിയുന്നതും 5 മിനിറ്റ് കൊണ്ട് ഒരു കൂടുന്ന പണി തീർക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ചില ആളുകൾക്ക് അരമണിക്കൂറും 1 മണിക്കൂറൊക്കെ ഒരു കൂടുമ്പോൾ ചിലവഴിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് പണി തീർക്കാൻ കഴിയും. ഇപ്പോൾ ഇതുമ്പോൾ നമുക്ക് ചിലവായത് ആകെ 5 മിനിറ്റാണ്. 5 മിനിറ്റ് കൊണ്ട് റാണി സെല്ല് കട്ട് ചെയ്തെടുത്തു. തേനെടുക്കാനും ഒക്കെ അതുപോലെ തന്നെ, കൂട് സെറ്റ് പിരിക്കാനും ഒക്കെ നമുക്ക് ചെയ്യേണ്ട വളരെ പെട്ടെന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയണം. അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കൂടുതൽ സമയം നമ്മൾ കൂട് തുറന്ന് വെച്ച് അതിന്മേൽ പണിയെടുക്കുമ്പോൾ ഈച്ചകൾക്ക് അത് വലിയ പ്രശ്നമാകും. ഈച്ച കൂട് വിട്ട് പോകാനൊക്കെ അത് ഒരു കാരണമായി മാറും. അതുകൊണ്ട് പെട്ടെന്ന് പണി തീർക്കാൻ ഇത്തരം ചെറിയ ചെറിയ ഉപകരണങ്ങൾ നമ്മൾ തേനീച്ച കർഷകർ വികസിപ്പിച്ചെടുത്ത് കൊണ്ടുവരണം. ഇത് മറ്റുള്ളവർക്ക് കൂടി ഈ സന്ദേശം നമ്മൾ എത്തിച്ചു കൊടുത്താൽ അവർക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെടും.